അങ്ങോട്ട് പോയില്ല. ചെറിയ ചെറിയ ഹായ് ഹലോ ഹൗ ആർ യു? ഇപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നൊരു കിഡിലൊരു സ്നേക്ക് ഫിഷിംഗ് ആയിട്ട് നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. ഇതും നമ്മൾ 2-3 ദിവസത്തെ ഒരു വീഡിയോ കളക്ട് ചെയ്ത് കിടക്കാച്ചി വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്ത് വെച്ചേക്കുന്നത് വെച്ചാൽ നമ്മൾ 2-3 ദിവസം കൊണ്ട് ഇഷ്ടംപോലെ സ്ട്രൈക്കും കാര്യങ്ങളൊക്കെ കിട്ടി. അപ്പോൾ അതെല്ലാം കുടിച്ചത് അടിപൊളി വീഡിയോ ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നേരെ സമയം കളയാൻ നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. ഇവിടെ രണ്ടാമത്തെ വരാലോ പോകുന്നത്. പൊളി പൊളി കിട്ടി കിട്ടി. ഫുൾ ബൈറ്റ് മുഴുവൻ തിന്നു. നല്ല സൂപ്പർ നാടൻ വരാല്. അടിച്ചിരിക്കുന്ന ഫ്രോഗ് ഉണ്ടോ നമ്മളെ ടെഡി. നമ്മൾ ഫ്രോഗൊന്നും മാറ്റിയിട്ടില്ല. ആ സെയിം സ്ഥാനത്ത് തന്നെ വരാല കിട്ടുന്നത്. കിട്ടിയ വരാലൊക്കെ ഉണ്ടല്ലോ, ടോപ്പ് വരാല കേട്ടോ, മോശം പറയത്തില്ലാത്ത വരാലല്ല. ഇത് തല കണ്ടോ, വെട്ട അടിക്കുമ്പോൾ കറക്റ്റ് പാമ്പ്. അറിഞ്ഞിട്ട പേരാ സ്നേക്ക്ഹെഡ് ടെഡി ബി മാജിക് ഉണ്ടല്ലോ. നമുക്ക് എന്തായാലും നമുക്ക് കാസിങ് തുടങ്ങിയേക്കാം. ടെഡി ബി മാജിക് ആണ് കേട്ടോ, ഒരു രക്ഷയില്ല, കിഡില്ല റിസൾട്ടാണ്. ഉണ്ടായിരുന്നു എൻ്റെ ഞാൻ ചുമ്മാ പായലൊന്ന് കുടഞ്ഞു കളഞ്ഞാൽ മീൻ വന്നടിച്ച് പൊളി. അവിടെ പോയി അവൻ ഊരി ചേട്ടാൻ തന്നെ ഊരി. സ്വയം പര്യാപ്തയിലെത്തിയ മീനാണ്. അവൻ തന്നെ അടിച്ച് അവൻ തന്നെ ഊരിപ്പോയി. നന്നായി, നമ്മുടെ കയ്യെ പറ്റിയില്ല. എന്തായാലും നമുക്ക് കണ്ടോ, എന്തായാലും കാസിങ് തുടരാം നമുക്ക്. രണ്ടാമത്തെ പ്രാവശ്യം സെയിം പോകുന്നു കേട്ടോ. എന്നെ പണി അതന്നെ വിഴുങ്ങുന്നില്ലേ. നമ്മളെ ഫ്രോഗ് വെച്ച് വലിപ്പക്കൂടാട്ടോ, അതാന്ന് തോന്നുന്നു അവൻ്റെ വായിക്കകത്ത് കയറാന്ന്. ഹുക്കപ്പ് എങ്ങനെ ആകുവാണ് അപ്പോൾ അവൻ്റെ വായും കയറിപ്പോരും. അമ്മാരെ ഹുക്കപ്പ് നമ്മൾ കൊടുക്കുന്നത്. അപായം മണതെന്ന് തോന്നുന്നു പോയി. ശേ എൻ്റെ പൊന്നെ, ഇതിനെ വിഴുകുന്നില്ല, ഒന്ന് തട്ടിക്കളിക്കുന്നു. എപ്പോൾ കരക്കേണ്ട മീനാണെന്നറിയാം. ശേ എൻ്റെ വായിക്കകത്ത് കയറാത്താണ്. എന്താ ചെയ്യാൻ എൻ്റെ ദൈവമേ. എൻ്റെ മോനെ ചെറിയ കൊണ്ട വച്ചമ്മരെ പോയി. സൈസ് ചീറിയാണ് കേട്ടോ മച്ചമ്മരെ. നോറ്റടിച്ചതാണ് കാരണം ഫുള്ള് ചപ്പ് കാരണം അവനങ്ങ് ഊരിപ്പോയി. പിന്നെ പരിപാടിയാണ് നോക്കാൻ. നമുക്ക് കാണാൻ പോയിട്ട് കിട്ടിയത് അവളെ കേട്ടോ, അവത്തില്ല അടിച്ച മീൻ. എൻ്റെ പൊന്നെ എന്നാ സാധനം നോക്കി അന്യായം മൊത്തത്തില്ല, ഒരു രക്ഷയില്ല, പറയിക്കാൻ പറ്റത്തില്ല കേട്ടോ. അവർ ഭയങ്കരമായിട്ട് ഫീഡ് ചെയ്യുന്നത്, ഭയങ്കരമായിട്ട് ഫീഡ് ചെയ്യുക. ഫുള്ള് വാഹക്കൂട്ടാണ്. ഒരു ഇഷ്ടം ഒരു 10 രൂപ എണ്ണം വരുന്നൊരു വാഹക്കൂട്ടാണ് നടക്കുന്നത്.
അതിൽ കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ. അപ്പോൾ അതെ ഇതാട്ടോ നമ്മുടെ ഫ്രോഗ്, ലൂക്കാനയുടെ നോവ ജൂനിയറാണ്. അപ്പോൾ അതിൻ്റെ ഹുക്കെല്ലാം നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഹുക്കെല്ലാം ഒടിഞ്ഞു പോയി. നമ്മൾ പെട്ടെന്ന് കിട്ടിയ ഹുക്കൊക്കെ എടുത്തിട്ടുണ്ട് പോകും. നമ്മുടെ തവളയെല്ലാം മിസ്സായിപ്പോയി. ഇതിൻ്റെ അടി കൊണ്ട് പാതി കളറെല്ലാം പോയിരിക്കും കേട്ടോ. അപ്പോൾ ഇത് വെച്ചാൽ നമ്മുടെ ഇന്നത്തെ പരിപാടി. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെട്ട നൈസായിട്ട് സബ്സ്ക്രൈബ് ഒന്ന് പരിഗണിച്ചേക്കണം കേട്ടോ. ഇതൊന്നും കയറിയാൽ മതിയായിരുന്നു. വേണ്ട വരാല് പോ, അങ്ങോട്ട് പോയില്ല, ഇങ്ങോട്ട് വലിച്ചിട്ടാ. എൻ്റെ മോനെ വരാല് കിടക്കുന്ന കണ്ടോ? എത്രാമത്തെ മീനാ പോകുന്നത് മോനെ. എന്നെ അവസ്ഥയാണ് നോക്കണേ. എടുക്കാച്ചിരി വരാലാണ്, അതങ്ങ് പോയി കിട്ടി. Guys. Yes. Nice. Super. നൈസിൽ വരാൻ കിട്ടുന്നുണ്ട് ചമരെ. അൺഎക്സ്പെക്റ്റഡ് ക്യാച്ച് കേട്ടോ. എന്തേ പുളി നല്ല കിണ്ണം വരാലേട്ടോ. നീളം കുറവാണ്, അത്യാവശ്യം സൈസുണ്ട്. ഫുള്ള് വിഴുങ്ങിയ ഇതേപോലെ നമ്മുടെ ഇത് മൂന്നാമത്തെ ദിവസം മീൻ കയറി. നമുക്ക് ആദ്യത്തെ ഒരു ദിവസം വരാൽ കിട്ടി. അത് കഴിഞ്ഞ് നമുക്ക് ഫുള്ള് മീൻ മിസ്സായിരുന്നു. എന്നാ ചെയ്യാനെന്ന് പറയാം, ഇഷ്ടം പോലെ മീൻ ഇങ്ങനെ മിസ്സായി പോയിക്കൊണ്ടിരിക്കുക. നമ്മുടെ തവള അത്രയ്ക്ക് ബെറ്റർ അല്ല, പക്ഷെ ഇത്തവണ നല്ലോണം ഹുക്കപ്പായിട്ടുണ്ട് കേട്ടോ. വിഴുങ്ങി നല്ലോണം. യെസ് യെസ്, പൊളി പൊളി. സമയങ്ങളെ നമുക്ക് പിന്നെ നേരെ വലക്കാത്തിട്ടേക്കാം. നമുക്ക് കാസിങ് പറയാം, സമയം ഒന്ന് കുറവ് നമുക്ക്. യെസ്, അങ്ങനെ സുന്ദരമായിട്ട് ഇനി വലക്കകത്ത് കിടന്നോളും. ഇനി കാസ്റ്റിങ് തുടങ്ങാൻ സമയം കളയാം. യെസ്, അങ്ങനെ നമ്മുടെ മൂന്നാമത്തെ ദിവസം മീൻ കയറിയിരിക്കുക കേട്ടോ. ഇവിടുന്ന് തന്നെ നമുക്ക് കഴിഞ്ഞ ദിവസം തരും 3-4 അടി മിസ്സായി പോയി. അപ്പോൾ അവനെ കിട്ടിയിരിക്കണം, അവൻ തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ. അടിയൊക്കെ കണ്ടിട്ട് പൊളി പൊളി. അങ്ങനെ നമ്മുടെ മീൻ കയറിയിരിക്കുകയാണ്. നൈസ് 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 നൈസ്. ഇത് നമ്മൾ ഫ്രോഗ് ഉണ്ടല്ലോ, ലൂക്കാനയുടെ നമ്മുടെ നോവ ജൂനിയറാണ്. പക്ഷെ അതിൻ്റെ ഹുക്കൊക്കെ വേറെ കേട്ടോ. അതുകൊണ്ടാണെന്ന് തോന്നി കഴിഞ്ഞ ദിവസം മീൻ അടിച്ചിട്ട് മിസ്സായത്. പുളി എന്തായാലും കുഴപ്പമില്ല. ഏകദേശം ഒരു കിലോ പ്ലസ് വരുന്ന ചെറിയ കേട്ടോ. അതെ, മീനൊക്കെ ഉണ്ടല്ലോ, ഹെവി മീൻ കേട്ടോ. എന്ന് വെച്ചാൽ ഒത്തിരി വലുതല്ല, ഏകദേശം 1 കിലോ പ്ലസ് വരത്തുള്ളൂ. അതിൻ്റെ കളറൊക്കെ മാര കളറാട്ടോ. ടെയിലൊക്കെ ഉണ്ടോ, ഫിന്നും കാര്യങ്ങളൊക്കെ എല്ലാം പക്കായിട്ട് വിരിഞ്ഞല്ല പൊളിയായിട്ടിരിപ്പുണ്ട്. അവൻ്റെ സ്ട്രൈക്ക് നേരം പറയുന്നത് അന്യ സ്ട്രൈക്ക്. അവനാണ് വിശന്ന് കുത്തിയിരിക്കുന്നത്, ചാണ്ടി ഒറ്റ വീഴ്ചയാണ്. അതിലും കൊള്ളാം. ഫ്രണ്ടിൽ തന്നെ ഉടക്കിയിരിക്കുന്നുണ്ടോ, കറക്റ്റ് ഫ്രണ്ടിൽ നേരെ മേലോട്ട്. നല്ല ഉരുണ്ട മീൻ കേട്ടോ. മീനെ അതുപോലെ വലയ്ക്കകത്തിട്ടേക്കാം. അപ്പോൾ മീൻ അടിച്ചു പറഞ്ഞാൽ വല പോയി ഓടി എടുത്തോണ്ട് വന്നാൽ കേട്ടോ. ആ മീനൊന്നും കിട്ടത്തില്ലായിരിക്കും വിചാരിച്ച് വലയൊക്കെ അവിടെ തന്നെ ഇട്ടിട്ട് പോകും.
റബ്ബർ ബാൻഡ്. ആ തവള കുഴപ്പമില്ല കേട്ടോ. ഓ കമ്പി വരെ വളഞ്ഞു പോയി കേട്ടോ. നമ്മളിവിടെ കൊയ്ത്ത് കടന്നുകൊണ്ടിരിക്കും കേട്ടോ. വൈകുന്നേരമൊക്കെ വന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കൊയ്ത്ത് മീഷൊക്കെ ഇല്ല കിടന്നിങ്ങനെ ഓടിക്കളിക്കുന്നതാണ്. നല്ല രസമാണ് കാണാനായിട്ട്. കൊയ്യുന്ന കാണാനായിട്ട് നെല്ലൊക്കെ അതിനകത്തോടെ ഇറങ്ങി വരുന്നത് ഭയങ്കര രസമാണ് കാണാൻ, പറയാതിരിക്കാൻ പറ്റത്തില്ല. ഭയങ്കര അത്ഭുതം തന്നെയാണ് അതൊക്കെ. തന്നെത്താനിങ്ങനെ മില്ലിൽ നമ്മുടെ പുല്ലിങ്ങനെ വെട്ടി ഞാൻ നെല്ലിങ്ങനെ വേർതിരിച്ച് വന്നതെല്ലാം ഒരു വെറൈറ്റി സംഭവം തന്നെയാണ്. അങ്ങ് ദൂരെയെല്ലാം രാവിലെ ഒരു പണിക്കാരെല്ലാം അങ്ങ് പോയിട്ടുണ്ട് കേട്ടോ, രാവിലെ തന്നെ. അപ്പോൾ അത് നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ല. അപ്പോൾ എന്തായാലും അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.